I think he didn't like that I asked for men's rings. Like rings undo. He's against men wearing rings. ഉണ്ടോ പുള്ളി അപ്പം തന്നെ ലേഡീസിനാണോ ഞാൻ പറഞ്ഞു ലേഡീസിനും മെൻസിനും സോറി ലേഡീസിനുള്ളത് മാത്രമേ ഉള്ളൂ. എവിടെ ഡാംസൽ എവിടെ പോകുന്നത്? കറക്റ്റാ. ചേട്ടൻ ഇഷ്ടമായിട്ടില്ല. ശരി ചേട്ടാ, വയ്യാത്ത കുട്ടിയാ, മൈൻഡാക്കണ്ട, പോട്ടെ. നടക്ക്. ചേട്ടൻ ഇസ് നോട്ട് ഇൻ ദ മൂഡ് ഫോർ ജോക്സ് അറ്റ് ഓൾ. Do something, show something. അമൽ ഫീൽസിലാണ് കേട്ടോ. അമൽ പാട്ടൊക്കെ പാടിയിരിക്കുകയാണ്. അമൽ കുറച്ചധികം നാളായിട്ട് ആക്ച്വലി അമലിന്റെ നേരെ ക്യാമറ നോക്കിയാൽ അമൽ ഇമോട്ട് ചെയ്യും. എന്തെങ്കിലും ഒരു ഇമോട്ട് വരും, നേരെ നിൽക്കില്ല, എന്തെങ്കിലുമൊക്കെ ഒന്നും ചെയ്യും. ഒന്നെങ്കിൽ അല്ലെങ്കിൽ നോക്ക് സെക്കൻഡ് കുറച്ച് നേരം ഒന്നും ഉണ്ടായിരിക്കും. ഒരു സെക്കൻഡ്, ഞാൻ മാർക്കറ്റിൻ്റെ ഒരു വീഡിയോ എടുത്തോണ്ടിരിക്കുക. ഇതാണ് മാർക്കറ്റ്. അപ്പോൾ കാര്യമായിട്ട് ഇങ്ങനെ വെജിറ്റബിൾസ് ഒക്കെയാണല്ലോ കഴിഞ്ഞു. നമ്മൾ വന്നത് അമലിന് കുറച്ച് ഓർണമെന്റ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അമൽ കല്യാണം കഴിക്കാൻ പോവാണ്. അപ്പോൾ അതെ, വേണ്ട, ഓർണമെന്റ്സ് എടുക്കുന്നതാണോ കല്യാണത്തിന് ഓർണമെന്റ്സ് എടുക്കുന്നതാണോ ബെറ്റർ? അമൽ പറ. ഞാൻ ഈ ഫാമിലിയാണ് ജനിച്ചു വളർന്നത്. നല്ലൊരു വെജിറ്റബിൾ മാർക്കറ്റാണ്. ഫോർ പീപ്പിൾ ഹു ആർ വെജിറ്റബിൾ enthusiasts this would definitely be like a must visit spot. നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിക്കുന്ന ടൈപ്പ് ഓഫ് പീപ്പിൾ ആയിരുന്നെങ്കിൽ we would have a really great time here, but unfortunately അല്ലേ. She wants to say hi. കപ്പളങ്ങയുടെ ഷേപ്പുള്ള വാട്ടർ കപ്പളങ്ങയുടെ ഷേപ്പുള്ള വാട്ടർ മെലന്ന്. ഇവിടുന്ന് കപ്പളങ്ങ വന്നിട്ട് ഇവിടുന്ന് മർജായിട്ടില്ല. കപ്പളങ്ങ എന്ന് പറഞ്ഞാൽ പപ്പായ. പപ്പായ കുട്ടിക്ക് മലയാളം ഒന്നും അറിയില്ല. ഇതാണ് നമ്മുടെ മാർക്കറ്റിലത്തെ എല്ലാം മെയിൻ ലോക്കൽ മാർക്കറ്റിലത്തെ ഡോണ്ട്. ഹായ്, കുറച്ച് സീനാണ്. ലുക്ക് കുറച്ച് ഡേഞ്ചർ ലുക്കാണ്. അമൽ ഇസ് ട്രൈയിങ് ഹിസ് ലക്ക് വിത്ത് മാർക്കറ്റ് ഡോൺ. Rejected. Sky is looking gorgeous, but it's also looking like it's gonna rain heavily, right? വെതർ എക്സ്പേർട്ട് ഉണ്ട് നമ്മുടെ കൂടെ. വെതർ എക്സ്പേർട്ട് പറഞ്ഞ് 20 മിനിറ്റിനുള്ളിൽ മഴ പെയ്യുന്നതാണ്. അങ്ങനെയല്ല പറഞ്ഞ നീ? செம்பூவே உன் வாசம் வரும் வாசல் என் வாசல் உன் பூங்காவனம் வாய் பேசிடும் புல்லாங்குழல் நீதானொரு பூவின் மடல் பூவே செம்பൂവേ ഇതിനൊക്കെ എന്താ ചേട്ടാ വില? Only 200 rupees. പറയാൻ പറ്റില്ലേ? നമ്മളെ കണ്ടിട്ട് കുറേ പൈസ ഒക്കെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യാൻ ആൾക്കാരാന്ന് തോന്നിയിട്ട് ഫസ്റ്റ് ഞങ്ങൾക്ക് കാണിച്ചു തന്നത് 1500 രൂപയുടെ റിംഗ്. സിൽവർ ആയിരുന്നു. ജസ്റ്റ് a bit expensive for our taste. Good jewelry though, like thumbs up. നല്ല റിങ്സ് ചേട്ടാ, പക്ഷേ we are broke, so പൈസ ഇല്ല. ബൈ. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് പുള്ളി 95 ഞാൻ പുള്ളി കടയുടെ ടൈമിങ് പറയാണ് 95 കട. ഞാൻ ഓക്കെ ഫൈൻ ഗുഡ് ഗുഡ് ജോബ് ചേട്ടാ, ഇങ്ങനെ വേണം ഹാർഡ് വർക്കിംഗ്. നേരെ പോയ പത്മനാഭസ്വാമി അല്ലല്ലോ, വേറൊരു പാർക്കില്ലേ? അറിയില്ല. പത്മനാഭസ്വാമി ആ കാണുന്ന അതിന്റെ കമാനല്ലേ? ആണല്ലേ. പത്മനാഭി അല്ല മോനെ, പത്മനാഭ കട്ടി നമ്മൾ സെറ്റ് ചെയ്തു. റെഡി 1
പത്മനാഭ സ്വാമി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പത്മനാഭി സ്വാമി എടോ പത്മനാഭ. സോറി ഇത് കഴിഞ്ഞ് നമ്മൾ പത്മനാഭ സ്വാമി ക്ഷേത്രം വിസിറ്റ് ചെയ്യുന്നതായിരിക്കും. നല്ല ലൈറ്റിംഗ് ഉണ്ടാവും, വേണമെങ്കിൽ വന്നോളൂ. പത്മനാഭ സ്വാമി ക്ഷേത്രത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ അമൽ പറയും. അമലാണ് അവിടെ ഏറ്റവും കൂടുതൽ പോയിരിക്കുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഹിസ്റ്ററി എന്ന് പറയുകയാണെങ്കിൽ റീസൺ ഹിസ്റ്ററി ആക്ച്വലി പറയാൻ 13 നൂറ്റാണ്ടിലൊക്കെ 11 നൂറ്റാണ്ടിലൊക്കെ റീസൺ ഹിസ്റ്ററി ഉണ്ട്. പക്ഷേ നമ്മൾ ഇങ്ങനെ പണ്ട് ഫയർ ഒക്കെ ഉണ്ടായിരുന്നു. തീപിടുത്തത്തിൽ ഇങ്ങനെ ഏതൊരു കമാനം പോയി പിന്നെ നാഗൂരാജം ഉണ്ടാക്കി ട്രാജിക് സ്റ്റോറി. പിന്നെ പക്ഷേ നമ്മൾ ആക്ച്വലി ഹിസ്റ്ററിയിൽ മാത്താണ്ടർമ്മ പറയാം. മാത്താണ്ടർമ്മ രാജ്യം ഭയങ്കര എക്സ്റ്റെൻഡ് ചെയ്തു. കോട്ടയം റീജിയനൊക്കെ കിട്ടിയിട്ട് അതെല്ലാം കൊണ്ട് താൻ പത്മനാഭന്റെ സർവൻ്റാണ്. പത്മനാഭന്റെ സർവൻ്റാണ്, താൻ ഒരു രാജാവല്ല. പത്മനാഭന്റെ ആണ് ഇതെല്ലാം പറഞ്ഞ് പത്മനാഭദാസനാണ് ഞാൻ പറഞ്ഞു. That was a nice history lesson by Amal. ഒന്ന് ടേക്ക് ഓവർ ചെയ്തോട്ടെ. ഒരു ജസ്റ്റ് വൺ പോയിന്റ്. എന്തിനാണത് ചെയ്തത്? ടു ഗിവ് മതി. Wow, sky is looking amazing. ഇർഫാന് തെന്നി വീഴുന്നൊരു പ്രശ്നമുള്ളതുകൊണ്ട് തെന്നി വീഴുന്ന പ്രശ്നമൊന്നുമില്ല. I'm very athletic. ചെരുപ്പിന് ഇപ്പൊ ഗ്രിപ്പില്ല. What is the relation between being athletic and തെന്നി വീഴുന്നത്? ആ കാണുന്നതാണ് അമ്പലം, പക്ഷെ അങ്ങോട്ട് എൻട്രി ഇല്ല. കാരണം ഇർഫാന്റെ പേര് ഇർഫാൻ എന്നാണ്. അതെ, എൻ്റെ പേര് ഇർഫാൻ എന്നായ കാരണം എനിക്ക് എൻട്രി ഇല്ല. അമലിലും കയറാം, നിനക്ക് കയറാൻ പറ്റില്ലല്ലോ. കുട്ടിയുടുപ്പിട്ടൊക്കെ ഇവളാണെങ്കിൽ നോട്ട് ഡ്രസ്ഡ് അപ്രോപ്രിയേറ്റ്ലി ഫോർ യുനോ ടെമ്പിൾ ആക്ടിവിറ്റീസ്. അപ്പോൾ ഇവൾക്കും കയറാൻ പറ്റില്ല. അമൽ സതീഷിന് കയറാം. അമൽ സതീഷിന് എന്താണ് പൈസ കടം ചോദിച്ചുകൊണ്ടൊരു കൂട്ടുകാരെ വിളിച്ച ഗോഡ് ഫാദർ. ഞങ്ങളുടെ ഗോഡ് ഫാദറാണ് അമൽ. സ്വന്തമായിട്ട് കഫേ കൊല്ലത്തിനാണ് വിളിച്ച് ചോദിക്കണം. അമലിന് സ്വന്തമായിട്ട് എന്താ ഉള്ളത്? എനിക്ക് 2 സൈഡ് നല്ല കഫക്കെട്ട് ഉണ്ടെന്ന്. അയ്യോ നിഴൽ പോല നാനും നിഴൽ പോല നാനും നടை போட നീയും തുടർகின்ற സ്വന്തം നെടുങ്കാല ബന്ധം കടൽ വാനം കൂട നിറം മാറക്കൂടും മനം കൊണ്ട പാസം തടമാറിടാതെ നാം വാഴും വാഴ്വേ. നമുക്ക് മോതിരമൊന്നും കിട്ടിയില്ല. നമ്മൾ തപ്പി വന്ന മോതിരങ്ങളൊന്നും നമുക്ക് കിട്ടിയില്ല. ബട്ട് വി ആർ nonetheless leaving with important ഒബ്ജക്റ്റീവ്സ് ഇൻ മൈൻഡ്, which are മന്തി. yes. നമ്മളിവിടെ വന്നപ്പോൾ നമുക്ക് പുതിയൊരു ഒബ്ജക്റ്റീവ് കിട്ടി. ബിക്കോസ് ദി ഒബ്ജക്റ്റീവ് വി കെയിം വിത്ത് didn't work out, so we have another objective which is മന്തി. so this is all there is to life, you know, like വേണ്ടല്ലേ? വേണോ കുറച്ച് ഫിലോസഫി വേണോ? It's fine. I'm not against people exercising their right to freedom of expression. വേണ്ട, പറയുന്നില്ല. ഇല്ല പറയുന്നില്ല. ഇല്ല, ഞാൻ പറഞ്ഞു തുടങ്ങിയപ്പോഴോട്ടും എന്താ കാക്ക കുറച്ച് ഇങ്ങനെയാണ് പ്രശ്നം. എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്? 100 എവിടെ ഇടണ്ടേ? 100 താഴത്തിട്. മോനെ ഇവിടെ 4 ഉണ്ട്, 22/7 ഉണ്ട്. ഇതിൽ 100 ഞാൻ എവിടെ ഇടണം? ആരുടെ താഴത്തിട്ടുണ്ടേ? 100 അവിടെ ഇട്. ഇവിടെയോ? ഓക്കെ ഫൈൻ. അപ്പോൾ 4 × 7 is equal to 2200. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. What is 7 + 28 is equal to 2200 by 28. I don't think this is right. നോക്കേ, എനിക്ക് കിട്ടിയേക്കുന്നത് ക്വസ്റ്റ്യൻ തെറ്റായിരിക്കും അല്ലേ? അല്ല, നീ എന്നെ പഠിപ്പിച്ചെന്ന മെത്തേഡ്. ഇതാണ് എനിക്ക് കിട്ടിയേക്കുന്ന ആൻസർ. ലൈക്ക് ഈവൻ ഇഫ് ഐ കട്ട് ഇറ്റ് ലൈക്ക് ഇറ്റ്സ് ഗോണ ബി ലൈക്ക് എ ഹ്യൂജ് ഡിഫറൻസ്. ഓപ്ഷൻസ് എന്തൊക്കെയാ നോക്ക്. 1:1. I think 1:1 is the answer. How is there 3 ratios? Oh, 1.27.